ഹായ് ഫ്രണ്ട്സ്, വിജയഡയറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് കിളികളെയും കുറച്ച് മീനുകളെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഷാനു എന്നാണ് പേര്. പുള്ളിക്കാരൻ്റെ വീട്ടിൽ വളർത്തുന്ന കുറച്ച് കിളികളെയും മീനുകളെയൊക്കെയാണ് നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഈ വലിയ മീനിന്റെ പേരെന്തോ? ഇതാ മക്കളെ, ഇതേതാണ്? ഇത് അരോണയാണല്ലേ. പിന്നെ ഈ കിളി എന്തുവാ? ഇത് കിളിയുടെ പേരെന്തുവാ? പ്രാവ. കുഞ്ഞു പ്രാവ. വേറെ കിളിയുണ്ടോ എന്റെ വീട്ടില്? ആണോ? വേറെ കിളിയുണ്ടോ? അതിന്റെ പേര് പറയുന്നത് തക്കുടുവാ പേര്. ആണോ? മോന്റെ പേരെന്തോ? എന്താണ്? അഭിഷേക്. നല്ല പേര്, നല്ല പേര്. വേറെ മീനൊക്കെ ഉണ്ടല്ലോ. വേറെ മീനിന്റെ പേര് പറഞ്ഞു. ഇഷ്ടംപോലെ മീൻ കിടക്കുന്നു. എന്തൊക്കെയാ പേര്? ആണോ? ഈ മീനിന്റെ പേരെന്തുവാ? ഏതാണ്? ആണോ? പേര് പറ. അരോണ. ഇനി അപ്പുറത്തെ മീനിന്റെ പേര് പറ. അതിന്റെ ആണോ? ഇപ്പൊ വാങ്ങിച്ചോണ്ടാ? ഇപ്പൊ വാങ്ങിച്ചോണ്ടാ പേരറിഞ്ഞൂടാ. അതാണോ? കൺഫ്യൂഷൻ. കാണാൻ പറ്റില്ലേ? കാണിച്ചുതരാം. അതാണോ? ഏഞ്ചൽ. എന്താ? തങ്കുടും തക്കുടുവോ? അതാരാണ്? തക്കുടു. അടിപൊളി പേരാണല്ലോ. അവൻ കമ്പനിയാണ് കേട്ടോ. മറ്റേതോ? തോളിലൊക്കെ വന്നിരുന്നോ? ഇതിന്റെ പേരെന്തോ? ഷാനിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് എടുത്തണോ?
വാ കയ്യോ നിങ്ങള് വീഡിയോ എടുക്കണല്ലേ വാ എനിക്ക് ഒത്തി Daku, buka. ഇതാണ് തക്കുടു തക്കുടു അല്ലേ വേദനിക്കുന്നു. വാടാ നീ എവിടെ പോണു കയ്യിലെടുത്തോടാ തക്കുടു ഇത് തന്നെ തക്കുടു അതാ മറ്റേതാണ് എടാ ഇതിന്റെ പേരെന്തോടാ ഇതിന്റെ പേരെന്തുവാ ഇതല്ലേ കയറി പോയടാ അത് ആണല്ലേ മറ്റേത് പക്ഷെ കലിപ്പാന്ന് തോന്നുന്നില്ലേ അവന് ഇത് ശീലമല്ല. ശീലം ഇതെങ്ങനെ പഠിച്ചെന്ന് ഒരു പിടുത്തമില്ല. ആണല്ലേ അവരെ അടുത്ത് പക്ഷെ കണ്ടാ പെട്ടെന്ന് തോന്നുന്നില്ല എങ്ങനെ ഫോട്ടോ എടുക്കും ആ ഫോട്ടോ എടുക്കാം എടുത്തോ ചാടിക്കും ആ കൊള്ളാം ആണല്ലേ കയറില്ലല്ലേ മറ്റേത് ഞാൻ കാണാനില്ല അവിടെയൊക്കെ പൂട്ടിയിട്ടുണ്ടോ കൂട്ടിയിട്ടുണ്ട്. ഉം. ഇങ്ങനെ എടുത്തു തിരിച്ചു അവനെ അവന്റെ മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം.